ശ്രീമതി പീയൂഷ, ഇപ്പോൾ ജയചന്ദ്രൻ കുട്ടിയെ ഉപേക്ഷിക്കുന്നു, കുട്ടിക്ക് ആറുമാസമായി ഒരു ക്ലെയിമും ഇല്ല, സി ഡബ്ല്യു സി കുട്ടിയെ ലീഗലായി ദത്തു കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ചില ആളുകളെങ്കിലും സമൂഹത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഒരുപക്ഷെ നമുക്ക് ഇഗ്നോർ ചെയ്യാവുന്ന കാര്യമാണ് എങ്കിൽ പോലും മറുപടി പറഞ്ഞാൽ ഈ ചർച്ചയിൽ അത് ഉപകരിക്കുമെന്ന് തോന്നുന്നു. ഒക്ടോബർ 12 ശേഷം അനുപമ ഏപ്രിൽ 19 വരെ ഈ പരാതിയുമായി പോയില്ല. ആ നാളുകളിൽ പിതാവ് അജിത്തും പരാതിയുമായി പോയിട്ടില്ല. അപ്പോൾ ഇവർ രണ്ടുപേരും പിന്നീട് അജിത്തിൻ്റെ ഡൈവോഴ്സിന് ശേഷം യോജിക്കുന്നുണ്ട്, അവർ ഒന്നിച്ച് താമസിക്കുന്നുണ്ട്. അപ്പോൾ ആ കാലഘട്ടം വരെ അനുപമ പരാതി നൽകാതിരുന്നത് അല്ലെങ്കിൽ അജിത്ത് പരാതി നൽകാതിരുന്നത് അവർക്ക് ഈ കുഞ്ഞിനെ വേണ്ടാത്തത് കൊണ്ടായിരുന്നു. പിന്നീട് അവർ വീണ്ടും യോജിച്ച സമയത്താണ് ഈ കുഞ്ഞിനെ തിരിച്ചു കിട്ടണമെന്ന ആഗ്രഹം ഉണ്ടായത്, അപ്പോഴാണ് സ്വന്തം അച്ഛനെതിരെ പരാതി കൊടുത്തത് എന്നൊരു ലീഗൽ ക്ലെയിം വെച്ചാൽ അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. കാരണം അച്ഛൻ ബലം പ്രയോഗിച്ച് കുഞ്ഞിനെ കൊണ്ടുപോയി, അച്ഛൻ തട്ടി, ഇതൊരു കളവും കൂടി ഉണ്ടല്ലോ ഇതിനകത്ത്, അച്ഛൻ തട്ടിക്കൊണ്ടുപോയതാണ്. അപ്പൊ അച്ഛനെതിരെ കേസ് കൊടുത്ത സ്വാഭാവികമായിട്ടും അച്ഛൻ എവിടെ കൊണ്ടു കൊടുത്തുവെച്ചാൽ അവിടുന്ന് മേടിക്കണം. അതിൽ സി ഡബ്ല്യു സിയിലാണെങ്കിൽ സി ഡബ്ല്യു സി, അല്ലെങ്കിൽ അമ്മത്തൊട്ടിലാണെങ്കിൽ അമ്മത്തൊട്ടിൽ. അമ്മത്തൊട്ടിലേക്ക് കുട്ടികളെ എടുക്കുന്ന ആളൊന്നും അല്ലല്ലോ ജയചന്ദ്രൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് അച്ഛൻ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി എന്ന് അനുപമ പറയുന്നതോടുകൂടി പിന്നെ അത് എവിടെയെന്ന് അന്വേഷിക്കേണ്ടത് പോലീസല്ലേ? പോലീസ് അന്വേഷിച്ചു കൊണ്ടു കൊടുക്കണം. ഇതൊക്കെ പിന്നെ നമ്മൾ അനുപമയെ സഹായിക്കണം, അല്ലെങ്കിൽ അനുപമ കുട്ടിയെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് അമ്മ തൊട്ടിലും അതുപോലെ സി ഡബ്ല്യു സിയും ശിശുക്ഷേമ സമിതിയൊക്കെ വരുന്നത്. ഒറിജിനൽ കംപ്ലൈന്റ് അച്ഛൻ അല്ലെങ്കിൽ അച്ഛനും അമ്മയും കൂടി കുട്ടിയെ കൊണ്ടുപോയി എന്നുള്ളതാ. അപ്പൊ പോലീസിന് ഈ പരാതി കൊടുക്കുന്നതോടെ പോലീസ് അത് എവിടെ പോയി ആണെങ്കിലും അത് ഏത് നിയമം അനുസരിച്ചാണെങ്കിലും കുട്ടിയെ തിരിച്ചു കൊണ്ടു കൊടുക്കണം. പിന്നെ പരാതിപ്പെടാൻ താമസിച്ചു എന്നുള്ളതിനും കാരണമുണ്ട്. കാരണം ഇവര് ഫോഴ്സ്ഫുൾ ആയിട്ട് അടച്ചിട്ടിട്ടുള്ള കുട്ടിയെ ആണ് അനുപമ. അനുപമയ്ക്ക് യാതൊരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനും ഇത് അറിയില്ലായിരുന്നു. പിന്നെ അജിത്തിന്റെ ഒരു ഊഹം വെച്ച് കുട്ടി അനുപമ പ്രസവിക്കുന്നത് എപ്പോഴാണെന്നൊക്കെ മനസ്സിലായത് കൊണ്ട് ആ സമയം മുതൽ അജിത്ത് വിജിലന്റ് ആയിട്ട് എല്ലാ സ്ഥാപനങ്ങളിലും പോകുന്നുണ്ട്. അത് മാത്രമല്ല, രക്ഷിതാക്കൾ അനുപമയെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നത് സഹോദരിയുടെ കല്യാണം വരുന്നത് വരെ കുട്ടിയെ മാറ്റുന്നു എന്നുള്ളതാണ്. കുട്ടി അമ്മത്തൊട്ടിലേക്ക് പോയ കാര്യം അവർക്ക് അറിയില്ല. ഇല്ല, അനുപമ എത്രയും കുടുംബത്തോട് ഇപ്പം പോണം എന്ന് വിചാരിച്ച് അവരുടെ എല്ലാ പീഡനങ്ങളും സഹിച്ചു, അവരുടെ വാക്കുകൾ വിശ്വസിച്ചു, അതൊക്കെയാണ്. അപ്പൊ നമ്മളുടെ ഈ കുടുംബത്തിന്റെ പ്രത്യേകിച്ചും ഇതുപോലത്തെ എന്താണ് കുടുംബത്തിൽ പവർ ഉപയോഗിക്കുന്ന അധികാരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ ദുരഭിമാനവും അധികാര പ്രയോഗവും സ്ത്രീവിരുദ്ധതയും ഒക്കെ കൂടി ജാതി വെറിയും എല്ലാം കൂടി കലർന്നിട്ടുള്ള ഒരു സംഭവമാണ് ഇതിനകത്തുള്ളത്. അപ്പം അനുപമയുടെ അച്ഛനാണ് യഥാർത്ഥത്തിൽ സി ഡബ്ല്യു സിയും അതുപോലെ തന്നെ ശിശുക്ഷേമ സമിതിയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നത്. അനുപമ അവിടെ നിശബ്ദയാക്കപ്പെടുന്നു. പിന്നെ അനുപമയോട് ഈ അനുപമയെ കുറിച്ചും അജിത്തിനെ കുറിച്ചും ഒക്കെ മോശമായ കാര്യങ്ങൾ പറയുന്നു. അത് അനുപമ പറഞ്ഞത് കേട്ടില്ല, അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ അജിത്തിന്റെ അച്ഛൻ പറയുന്ന പോലെ തന്നെയാണ് ഇപ്പോ ജില്ലാ സെക്രട്ടറി അനവൂർ നാഗപ്പനും പറയുന്നത്. ഏതാണ്ട് അതേപോലെ തന്നെ കാര്യങ്ങൾ പറയും. രണ്ട് അച്ഛന്മാരാണ് അതാണ്. അപ്പൊ അതൊക്കെ നമ്മൾ നോക്കുമ്പോഴേ അനുപമ എന്ന് പറയുന്ന സിറ്റിസൺ ഇല്ല ഇവിടെ. ഇവരുടെയൊക്കെ ഒരു ഉപകരണമായിട്ടാണ്, കാരണം അനുപമ ഇത്രയും അധികം പൊതുസമൂഹത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്, അതുപോലെ തന്നെ ഇവരോട് സഹകരിച്ച് നിൽക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരാണ്. അപ്പൊ എന്നിട്ട് പിന്നെ ഇപ്പൊ എന്താണ് സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന കമന്റ് കാണുമ്പോ അത് ഒറ്റപ്പെട്ട കമന്റ് ആയിട്ട് ഞാൻ കാണുന്നില്ല, എല്ലാരും ആസൂത്രിതമായിട്ട് തന്നെ. ഇടയ്ക്ക് ഇപ്പം അജിത്തിന് വേറൊരു കുട്ടി ഉണ്ടെന്നൊക്കെ ഉള്ള കമന്റ്സും ഒക്കെ കണ്ടു. അപ്പൊ പിന്നെ നമ്മുടെ പേഴ്സണൽ അറ്റാക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്കും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, അവർ ഈ പാർട്ടിയിൽ അത്രയ്ക്ക് അധികം ഇൻവോൾവ് ചെയ്ത് വർക്ക് ചെയ്തുകൊണ്ട് തന്നെ അവർക്ക് പാർട്ടിക്ക് പുറത്ത് ബന്ധങ്ങളില്ല. അപ്പൊ അതുകൊണ്ട് ഈ പാർട്ടിയും ഇവരുടെ കുടുംബവും ഇവർക്ക് എതിരാവുന്നതോടുകൂടി ഇവർ ഓൾമോസ്റ്റ് നിസ്സഹായരാവുകയാണ്. പിന്നെ ഇവരെ സമീപിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളും വ്യക്തികളും ഇവർക്ക് ഒരു തരത്തിലുള്ള സപ്പോർട്ടും ക്കുന്ന ആൾക്കാരല്ല. അങ്ങനെ ഒരു ഒരു നിസ്സഹായാവസ്ഥയിൽ ഇവരെ എത്തിച്ച് ഈ കുട്ടിയുടെ അഡോപ്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നവും ഇല്ല എന്നാണ് ഈ ഗ്രൂപ്പ് വിചാരിച്ചിട്ടുള്ളത്. ശരിക്കും അധികാരം ഉപയോഗിച്ച് ഈ പെൺകുട്ടി ഈ അനുപമയെ നിശബ്ദയാക്കി അവരുടെ ഇഷ്ടത്തിന് ഉപയോഗിക്കുന്ന തരത്തിൽ ഒരു വലിയ പവർ ഗെയിം ഇതിനകത്ത് നടന്നു. അത് രാഷ്ട്രീയമുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്, കുട്ടികളെ നോക്കേണ്ട സ്ഥാപനങ്ങളുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടിയിട്ട് അവരുപയോഗിച്ചു. അതേസമയം അനുപമ ഹെൽപ്ലെസ് ആയി നിൽക്കുന്നു. പിന്നെ അതിനകത്ത് സാങ്കേതികത്വം പറയുന്നു, അതായത് അന്ന് പരാതി തന്നില്ല,
പിന്നെ അതുപോലെ റിട്ടേൺ പരാതി തന്നില്ല, പിന്നെ പോലീസിന് നിയമസഹായം തേടാൻ 6 മാസം. ഇതൊക്കെ എങ്ങനെയാണ്? കേരള പോലീസിന്റെ 6 മാസം കൊണ്ടാണോ? ഒരു ഒരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ കേസിലാണ് 6 മാസത്തെ സാവകാശം ചോദിക്കുന്നത്. നിയമോപദേശത്തിന് ഒരു ഒരു യുക്തിയും ഇല്ല അതിലൊന്നും.